സുഭാഷിതം. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ചെറിയ ഭാഗങ്ങൾ കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയും. നമ്മുടെ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒന്നാണല്ലോ കൺപോള അല്ലെങ്കിൽ ഐലിഡ്സ്. ഒരു ലിഡിൻ്റെ ഉപയോഗം പോലെ തന്നെയാണ് നമ്മുടെ ഈ കൺപോള കണ്ണിനായിരിക്കുന്നത്. കണ്ണിനെ മൂടുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ചർമ്മത്തിൻ്റെ നേർത്ത പാളിയാണ് കൺപോള എന്ന് നമുക്കറിയാം. അത് മാത്രമല്ല, കണ്ണിൻ്റെ ഉപരിതലത്തിൽ ഈർപ്പം നിലനിർത്താൻ, അതായത് കണ്ണുനീര് പ്രകടിപ്പിക്കുന്ന ഒരു അവയവവും കൂടിയാണ് കൺപോള. ഈ കൺപോള കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എങ്ങനെ കഴിയും? യിരെമ്യാവ് 9:18 പറയുന്നത്, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകത്തക്കവണ്ണവും നമ്മുടെ കൺപോളയിൽ നിന്ന് വെള്ളം ചാടത്തക്കവണ്ണവും അവർ ബന്ധപ്പെട്ട് വിലാപം കഴിക്കട്ടെ. നമുക്കറിയാം, യിരെമ്യാവ് ഒരു കരയുന്ന പ്രവാചകനായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രവാചകൻ ഇവിടെ കരയുന്നത്? ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ദൈവത്തിൽ നിന്നകന്ന് പാപം ചെയ്ത് ജീവിക്കുന്നത് കണ്ടപ്പോൾ യിരെമ്യാവിന് സഹിക്കുവാൻ കഴിയുന്നില്ല. അന്യ ദൈവങ്ങളെ അവർ സേവിക്കുന്നു, ജനം വ്യാജം സംസാരിക്കുന്നു, നീതികേട് പ്രവർത്തിക്കുന്നു, വ്യഭിചാരവും ദ്രോഹവും ചെയ്യുന്നു. അവർ ഒരു ദോഷം വിട്ട് മറ്റൊരു ദോഷത്തിലേക്ക് പുറപ്പെടുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവാചകൻ ദൈവത്തോട് കരയുകയാണ്. ഈ ജനം ഇങ്ങനെ നശിച്ചു പോകുന്നല്ലോ എന്ന് ഓർത്ത് വേദനപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകന് കൊടുത്ത പ്രതിവിധിയാണ് നാം വായിച്ചു കേട്ടത്. പ്രിയമുള്ളവരെ, നമ്മുടെയും തലമുറ ഈ ഒരു വിധത്തിലല്ലേ മുന്നോട്ട് പോകുന്നത്? നമ്മുടെ കൺമുൻപിൽ കാണുന്ന ജനം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഇടിവിൽ നിന്ന് കരയുവാനോ പ്രാർത്ഥിക്കുവാനോ ഈ ജനത്തെ മടക്കി കൊണ്ടുവരുവാനോ നാം മെനക്കെടാറുണ്ടോ? സങ്കീർത്തനക്കാരൻ 132:4 പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണിന് ഉറക്കവും എൻ്റെ കൺപോളയ്ക്ക് മയക്കവും കൊടുക്കുകയില്ല. ഈ ഒരു ഭാവം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടായാൽ നിശ്ചയമായും അനേകരെ ദൈവത്തിങ്കിലേക്ക് നയിക്കുവാൻ നമുക്ക് സാധിക്കും. യഹോവയുടെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു എന്ന് സങ്കീർത്തനം 11:4 കാണുന്നു. ഹിസ് ഐലിഡ്സ് ടെസ്റ്റ് ദ സൺസ് ഓഫ് മെൻ. അപ്പോൾ നമ്മുടെ കൺപോളകൾ കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ഇടിവിൽ നിൽപ്പാൻ, ജനത്തിനു വേണ്ടി കരയുവാൻ പ്രവാചകനെ പോലെ നമ്മയും സമർപ്പിക്കാം. ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.